അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിവസവും നമ്മൾ ചൊല്ലി വരാറുള്ള ഹദ്ദാദ് റാത്തീബിന്റെ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ നമ്മുടെ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസനാക്കി തരുമാറാകട്ടെ. പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർത്ത് റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض. وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. يا ربنا واعف عنا وامح الذي كان منا. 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 يا ذا الجلال والإكرام متنا على دين الإسلام. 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 يا ذا الجلال والإكرام متنا على دين الإسلام.
يا قوي يا متين اكف شر الظالمين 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 أصلح الله أمور المسلمين صرف الله شر المؤذين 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 يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي ووصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي ووصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين.
ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد
محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الحمد لله الله سبحانه وتعالى നമ്മുടെ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നാം ചൊല്ലിയതിനൊക്കെ മിസ്ല സവാബ് ഹബീബായ മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാന്മാരായ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. അതുപോലെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാര്, നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ എല്ലാം പ്രതിഫലം നൽകുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മജ്‌ലിസുമായി ബന്ധപ്പെട്ട് സഹകരിച്ചവരെ, ലൈക്ക് ചെയ്തവരെ, ഷെയർ ചെയ്തവരെ, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അതിന്റെ എല്ലാം മിസ്ലി സവാബ് അവരിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. എല്ലാവിധ ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ, പൈശാചികമായ ശർറുകൾ, കണ്ണീർ, നാവൂർ, സിഹ്ർ, അസൂയാലക്കളുടെ അസൂയകളിൽ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സ് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ. ഓരോരുത്തരും അവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും അതിന്റെ ഗുണം നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫ്ഫാറു യാ അല്ലാഹ് യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ വഹ്ഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിദു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ഖാഫിദു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ് يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله
يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا باطن يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير اللهم ഞങ്ങളെ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണോ ചൊല്ലിയത് അല്ലാഹു അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹു അതെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, ശാരീരിക മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു അസ്മാഉൽ ഹുസ്നയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാം നീ എത്രയും പെട്ടെന്ന് പരിപൂർണമായ രോഗങ്ങൾക്കൊക്കെ പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണം റഹ്മാനെ. മാനസികമായ വിഷമങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. മനസ്സമാധാനം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഇസ്മു കൊണ്ട് ബറക്കത്ത് കൊണ്ട് ടെൻഷനുകളൊക്കെ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, കച്ചവടത്തിൽ പങ്കെടുത്ത് കച്ചവടം ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവോടൊക്കെ കച്ചവടത്തിൽ നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. അവിടെ കൂടെയുള്ള പാർട്ണർമാർക്കൊക്കെ അല്ലാഹുവേ സ്നേഹവും ഐക്യവും സമാധാനവും എല്ലാം നീ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഖസീദത്തുൽ ബുർദയിലെ 8ാമത്തെ ഫസലാണ് ഇൻഷാ അല്ലാഹ് ചൊല്ലാനുള്ളത്. ലേശം വൽപ്പമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുർദയിലൊക്കെ ഹഖ്ഖായ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല
പരിപൂർണമായ ആജിലായ ശിഫ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ക്യാൻസർ, ട്യൂമർ, വയറിനകത്തുള്ള പ്രശ്നങ്ങള്, കിഡ്നി സംബന്ധമായ രോഗങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു തആല തൊട്ടൊക്കെ അല്ലാഹു സുബ്ഹാനഹു തആല വെറുതെയുടെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് കാവൽ നൽകുമാറാകട്ടെ. എന്തെങ്കിലും അസുഖമുള്ള ഒരു മാരകമായ എന്തെങ്കിലും രോഗാണുക്കൾ നമ്മുടെ ആരുടെങ്കിലും ശരീരത്തിൽ ഉണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല വെറുതെയുടെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട്, ഹബീബായ തങ്ങളുടെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് അതെല്ലാം നീക്കി തരുമാറാകട്ടെ. ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. الحمد لله منشئ الخلق من عدم، ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. راعت قلوب العدا أنباء بعثاته، كنبأة أجفلت غفلا من الغنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما زال يلقاه في كل معترك، حتى حكوا بالقنا لحما على ضوام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وانتم الفرار فكانوا يغبطون به، أشلاء شالت مع الإقبال والرحم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. تمضي ليالي ولا يدرون عدتها، ما لم تكن من ليالي الأشهر الحرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنما الدين ضيف حل ساحته، بكل قرب إلى لحم العيدا قريب. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يدر بحر خميس فوق سابحته، يرمي بموج من الأبطال ملتطم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
من كل منتدبي لله محتسبي يسطو بمستصيلي للكفر مستعلمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم حتى غادت ملة الإسلام وهي به من بعد غربتها موصولة الرحيم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم هم الجبال فصل مكفولة أبدا منهم بخير أبي وخير بعلي فلم تيتم ولم تئمي هم الجبال فصل عنهم مصادمهم ماذا رأى منهم في كل مصطدم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فصل حنينا وصل بدرا وصل أهدا فسلاحت في له أضحى من الوخام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم المسنين المليح بعد ما شهدت من العيدا كل مسود من الإمام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والكاتبين به سمر الخط ما تركت أقلامهم حرفا اسم غير منعدم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم شاك السلاح له سما تميزه والبرد يمتاز بسماع السلام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم تهدي إليك الرياح نصري نشره فتحسب الزهر في الأكمام كل كامي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم طرت قلوب العلا من بأسهم
من بأسهم فارقا فما تفرق بين البهم والبهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومن تكن برسول الله نصرته إن تلقاه الأسد في أدامها تجيني مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن ترى من ولي غير منتصر به ولا من عدو غير منقصم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أحل أمته في حرز ملته كالليث حل مع الأشبال في آدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم تجدلت كلمات الله من جديد فيه وكم خصم البرهان من خصيم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. എന്ത് സംഭവിച്ചു? കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടോ? പോയാ കേൾക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇവിടെ ഒന്നും സ്ക്രീനിനെ കാണില്ല. കേൾക്കുന്നുണ്ട്. كفاك بالعلم في الأمي معجزة في الجاهلية وتأديب في اليتوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك
سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم إن شاء الله اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم لديك اللهم افض علينا من فيوضاتهم واسرارهم وانوارهم وبركاتهم وعلومهم في الدارين اللهم مدنا بمددهم واحرمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين اللهم يسر عسيرنا وسهل أمورنا واشف مرضانا واقض حوائجنا وأد ديوننا يا رب العالمين اللهم اجعل توفيق رفيقنا وصراط المستقيم طريقنا وأوصلنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم اللهم رب ارحمنا كما ربياني صغيرا اللهم رب هب لنا وذرياتنا وأزواجنا قرة عين واجعلنا للمتقين إماما اللهم اجعلنا وإياهم من أهل الجنة ولا تجعل ولا إياهم من أهل النار اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من حفرة النعران اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات اللهم طيب خلاص دحين طيب ممكن 20 دقيقة بعدين نمشي طيب مو مشكلة ممكن نص ساعة كده بس طيب ارحمنا يا രാജ സയ്യിദായ മാലിക് ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ ഹംദാദ് റതീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹുസ്ന അടക്കമുള്ളതെല്ലാം ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനേ എല്ലാ തെറ്റുകുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അദബുകേടുകളും അക്ഷരപ്പിഴവുകളും എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനേ അല്ലാഹുവേ ഇതിനെല്ലാം സവാബ് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ ബദരീകളൊക്കെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെയൊക്കെ മിസ്ലി സവാബ് നീ എത്തിക്കണം അല്ലാഹ് എമ്മാർ എന്താ എഴുതി നിനക്ക് മനസ്സിലായില്ല എന്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യ്
എന്താണ് വിഷയം മനസ്സിലായില്ല. അള്ളാഹു അതുപോലെ ഈ മൈസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരും അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്, ഉപ്പ മരണപ്പെട്ടു പോയവരുണ്ട്, ഉപ്പ മരണപ്പെട്ടു പോയവരുണ്ട്, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അങ്ങനെ പലവരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം സവാബിനെ എത്തിക്കണേ റഹ്മാനെ. ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്, ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. വരെ ഞങ്ങളെ എല്ലാവരെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗ്ഗപ്പൂന്തോപ്പിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. മരണം ഹൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂർവ്വം കണ്ടുകൊണ്ട് സ്വർഗ്ഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ദിവസത്തിന്റെ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ചെയ്തു എല്ലാ ദോഷങ്ങളും അല്ലാഹുവേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ ദോഷങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നീ എല്ലാ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ മുറാദും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, റസൂലുള്ളാഹി അവരുടെ ഉപ്പമരണപ്പെട്ടു പോയി അറിയിച്ചു അല്ലാഹുവേ, ഖബറിലേക്ക് നിന്റെ മിസ്ലി സവാബിനെ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പങ്കെടുക്കുന്ന പലരുടെയും ഉപ്പ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്, ഭാര്യ മരണപ്പെട്ടവരുണ്ട്, ഭർത്താവ് മരണപ്പെട്ടവരും മക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു ഈ മൈസിൽ നിന്ന് പങ്കെടുത്ത് അവരുമായി ബന്ധപ്പെട്ട ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബർ റബ്ബേ നീ സ്വർഗ്ഗപൂന്തോപ്പാക്കണേ അല്ലാഹ്. അവിടുത്തെ മക്കളിരിക്കുന്നവരുണ്ട്, പേരമക്കള്, അങ്ങനെ തുടങ്ങി പലവരും പങ്കെടുത്തവരുണ്ട്. അല്ലാഹു അവരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകൾ കാരണം എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണേ റബ്ബേ. ആ ഇരുട്ടാകുന്ന ഖബറിൽ റബ്ബേ ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഇരുട്ടാകുന്ന ഖബറിൽ നീ വെളിച്ചമേകണേ റഹ്മാനെ. സന്തോഷത്തിലാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. ആ ഖബർ നീ സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധമായ ഈ മക്കത്തിൽ മുകറമയിൽ വന്ന് മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ തൃപ്തികരമായ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ എല്ലാവരെയും റബ്ബേ നീ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നരക ശിക്ഷയിൽ നിന്ന് ഖബറിലെ അദാബിനെ തൊട്ടൊക്കെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഖബറിലേക്ക് ഒരു കൂട്ടുകാരനാണല്ലോ ഹദ്ദാദ് റാത്തീബ്. ആ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയ മജ്‌ലിസാണ്. അല്ലാഹുവേ, നാളെ ഇതൊക്കെ ഞങ്ങൾ ഖബറിൽ കിടക്കുമ്പോൾ അല്ലാഹുവേ ഇതെല്ലാം അവിടെ ഒരു പ്രകാശമാക്കി തരണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ഈമാനും തഖ്വയൊക്കെ നീ ഏറ്റി തരണേ റഹ്മാനെ. മനസ്സ് നന്നാക്കി തരണേ റഹ്മാനെ. ഹൃദയത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും റബ്ബേ നീ മാറ്റി തരണേ റഹ്മാനെ. മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, നീ മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകൾ പ്രവൃത്തികളൊക്കെ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും റബ്ബേ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ റഹ്മാനെ. എല്ലാവിധ കെട്ടുകൊടുക്കുകളിൽ നിന്നും ഷർറിൽ നിന്നും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ പൈശാചികമായ ഷർറുകൾ കണ്ണേറ് നാവേറ് സിഹ്ർ അസൂയാലക്കണ അസൂയകളിൽ നിന്ന് ഫിത്നക്കാരുടെ ഫിത്നകളിൽ നിന്ന് സർവ്വ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. ഒരു കെടുവലകളിൽ ഞങ്ങളെ നീ ഒരാളെയും നീ കൊടുത്തല്ല റഹ്മാനെ. രോഗികളായി പറഞ്ഞവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, ഉമ്മാക്ക് സുഖമില്ലാതെ പറഞ്ഞവരുണ്ട്, ഉപ്പാക്ക് സുഖമില്ലാതെ പറഞ്ഞവരുണ്ട്, ഗർഭിണിയായ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്,
ആളുകളുണ്ട്. അല്ലാഹുവിനൊക്കെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. രോഗികളായ മുഴുവൻ ആളുകൾക്കും റബ്ബേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ നീ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാൻ ഞങ്ങളെ വക്കിലെത്തി നിൽക്കുകയാണ്. ആ റമളാനിന്റെ വക്കിലെത്തി ഞങ്ങൾ ഒരാളെയും രോഗികളായി കൊടുത്തല്ല റബ്ബേ. പരിപൂർണമായ ശിഫാ നീ നൽകണേ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ റമളാനിലെ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ ഒരു തവണയെങ്കിലും പരിശുദ്ധമായ ഖുർആൻ തജ്വീദനുസരിച്ച് ഓതാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഖുർആൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ റബ്ബേ. സാഹിരീകളുടെ സിഹറിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. ചതിയന്മാരുടെ ചതികളിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, എല്ലാ ഏഷ്യക്കാരുടെ ബുദ്ധിനക്കാടൊക്കെ കടിവലകളിൽ നിന്ന് ഞങ്ങളെല്ലാവരും റബ്ബേ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തൊക്കെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ മനസ്സിൽ ഒരുപാട് വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അല്ലാഹുവേ, ഓരോരുത്തരുടെ മനസ്സറിയുന്ന രാജാതിരാജനായ അല്ലാഹ്, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തടസ്സങ്ങളും കെട്ടിക്കൊടുക്കുകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. മനസ്സമാധാനം നൽകണേ റഹ്മാനെ. ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. എന്ത് ഹലാലായ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ശാരീരികമായി മാനസികമായി എല്ലാ രോഗങ്ങളും എല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ. വലിയ രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ക്യാൻസർ നൽകല്ല അല്ലാഹ്, അറ്റാക്ക് നൽകല്ല അല്ലാഹ്, അപകട മരണങ്ങൾ നീ നൽകല്ല അല്ലാഹ്, പെട്ടെന്നുള്ള മരണങ്ങൾ നീ നൽകല്ല അല്ലാഹ്. രോഗം കാരണം സമ്പത്ത് മുഴുവൻ ചിലവഴിച്ചിട്ടും അതേ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട രോഗം തന്നെ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. തെറ്റുകൾ കാരണം വലിയ രോഗങ്ങൾ തന്നു ഞങ്ങളെ ഒരാളെയും റബ്ബേ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. മാറാവിധി രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല അല്ലാഹ്. കീറി മുറിക്കേണ്ട രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. മറ്റുള്ളവരെ അറക്കുന്ന വെറുക്കുന്ന രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ബുദ്ധി സംബന്ധമായ രോഗങ്ങൾ നീ നൽകല്ല അല്ലാഹ്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ നീ നൽകല്ല റബ്ബേ. എല്ലാ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കണേ റഹ്മാനെ. ആ മദീനയിൽ ചെന്ന് ഹബീബായ മുത്തനബിയോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് സലാം പറയാനോ സ്വർഗ്ഗത്തിൽ വെച്ച് 2 റക്അത്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ, അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തില്, അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തില്, ഹിസാബില്ലാതെ നരകം തൊടാതെ സിറാത്ത് പാലം വിട്ടുകടന്ന് സ്വർഗ്ഗത്തിലെത്തുന്ന വിഭാഗത്തില്, നിന്റെ ഇഷ്ടദാസന്മാരുടെ വിഭാഗത്തില് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എല്ലാ തെറ്റുകൾ നീ പൊറുത്തു തരണേ റഹ്മാനെ. മക്കളില്ലാതെ പറഞ്ഞവരുണ്ട്, ഹൈറായ മക്കൾ നീ നൽകണേ റഹ്മാനെ. വിവാഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ട്, ഹൈറായ ഇടങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചുള്ള കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ എല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസം പറഞ്ഞവർ കടങ്ങൾ വീട്ടാനുള്ള ഹൈറായ മതവ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ പറഞ്ഞവരുണ്ട്, വാടക വീട്ടിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, ഹൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അസ്മാഉൽ ഹുസ്നയുടെ ബുറുദയുടെ ബർക്കത്ത് കൊണ്ട് ഹൈർ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ജോലിയില്ലാതെ പ്രവാസ ലോകത്ത് നിൽക്കുന്നവരുണ്ട്, അല്ലാഹുവേ ഹൈറായ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലാഹുവേ ബിസിനസ്സിൽ നല്ല ഹൈർ ബർക്കത്ത് നീ ഏറ്റി കൊടുക്കണേ റഹ്മാനെ. അവരുടെ കൂടെയുള്ള പാർട്ണർമാർ അടക്കമുള്ളവർക്ക് അല്ലാഹുവേ ഹൈറായ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്നേഹവും ഐക്യവും സമാധാനവും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ആരോഗ്യത്തിലെ, സമ്പത്തിലെ, സമയങ്ങളിലെ സർവ്വ മേഖലകളിൽ റബ്ബേ നീ ഹൈർ ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കട്ടെ. നമ്മുടെ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു ദുആക്ക് ഇജാബത്തുൽ മജ്ലിസ് ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായ ഈ മക്കത്തുൽ മുക്കറമയുടെ ബറക്കത്ത് കൊണ്ട് മഖാം ഇബ്രാഹിമിന്റെയും കഅബാലയത്തിന്റെയും മറവിട്ട് കിടക്കുന്ന മഹാന്മാർ മഹദികൾ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരെ ഇതിനു വേണ്ടി സമയം ചിലവഴിച്ചത്, ആരോഗ്യം ചിലവഴിച്ചത്, സമ്പത്ത് ചിലവഴിച്ചത്, ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തത്, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകുമാറാകട്ടെ. നിങ്ങൾ നൽകിയ ഓരോന്നിന്റെയും പ്രതിഫലം നിങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ എല്ലാം ഖബറിൽ ഇതിനൊക്കെ സന്തോഷം നൽകുമാറാകട്ടെ. ഇരു ലോകത്തിൽ വിജയികളുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നാളെ ഇൻഷാ അല്ലാഹ് സൗദി മക്ക സമയം 6:10 6:20 ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് ഉണ്ടായിരിക്കും. ഡ്യൂട്ടിയുള്ളവർ നേരത്തെ ഉണ്ടായിരിക്കും. ദിവസവും രാവിലെ ഉണ്ടാകുന്ന സ്വലാത്ത് മജ്ലിസ് ഇൻഷാ അല്ലാഹ് രാവിലെ 8:30 മണിക്ക് 8:30 9 മണിക്ക് ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക. എല്ലാവരും രാവിലെ കോറുണ്ടാവാറുണ്ട്. ഞാനിവിടെ വീട്ടിൽ ഹൗസ് ഡ്രൈവർ ആയതുകൊണ്ട് എന്തായാലും 8:30 ഉള്ളിൽ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് 500 സ്വലാത്തിന്റെ മജ്ലിസ് ഇൻഷാ അല്ലാഹ്. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. എല്ലാവരും മ്യൂസിക് ദുആ എനിക്കും കുടുംബത്തിനും നമ്മൾ പങ്കെടുത്ത എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.